ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പോ കഴിഞ്ഞ ദിവസം നമ്മള് വാമന അവതാരം പകുതി ഭാഗം കണ്ടു. ബാക്കി ഭാഗം നമുക്ക് ഇന്ന് ഹരേ രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ നമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണീ പ്രചാരിണേ നിർവിശേഷ ശൂന്യപാദിപാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മള് വാമനാവതാരം തുടങ്ങിയായിരുന്നു അല്ലെ. അപ്പൊ നമുക്കൊന്ന് റിവൈസ് ചെയ്താലോ? എല്ലാവർക്കും ഓർമ്മയുണ്ടോ എന്ന് നോക്കാം. എല്ലാവർക്കും അറിയാവുന്നത് തന്നെ, നമ്മള് എല്ലാവരും എല്ലാ വർഷവും ആഘോഷിക്കുന്നതാണ്, മലയാളികളെല്ലാം ആഘോഷിക്കുന്നതാണ് ഓണം. പക്ഷെ ഇന്നത്തെ ഇപ്പോ കാലം മാറിക്കൊണ്ടിരിക്കുമ്പോ നമ്മള് വെറും ഒരു ആഘോഷം മാത്രം, ഇതിന് പിന്നിലുള്ള ശരിക്കുമുള്ള എന്തിനാണ് ആഘോഷിക്കുന്നതെന്ന് തന്നെ നമ്മൾ മറന്നു പോയിരിക്കുകയാണ്. എല്ലാവരും എന്റർടൈൻമെന്റ് മാത്രമായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോ വാമന അവതാരം, ഭഗവാന്റെ ഈ ഒരു അവതാരം എടുക്കാനുള്ള കാരണം നമ്മൾ ആദ്യം കണ്ടു. ഇതിനു മുമ്പ് ഇത് ഏത് സ്കന്ധത്തിലാണ് ശ്രീമദ് ഭാഗവതത്തിൽ വിവരിച്ചിരിക്കുന്നതെന്ന് പറയാമോ? എട്ടാമത്തെ സ്കന്ധത്തിൽ. എട്ടാമത്തെ സ്കന്ധത്തിൽ വേറെ ഏതൊക്കെ കാര്യങ്ങളാണ് വിവരിച്ചിരിക്കുന്നത്? കൂർമാവതാരം, ഗജേന്ദ്രമോക്ഷം, പിന്നെ മോഹിനി അവതാരം. അതെ, ഓർമ്മയുണ്ട്. പിന്നെ കൂർമ്മം അവതാരം, അതിലാണ് മോഹിനി അവതാരം എല്ലാം വരുന്നു. അതിനുശേഷം വാമനാവതാരം, പിന്നെ മത്സ്യ അവതാരം അവസാനത്തെ അധ്യായമാണ്. ഈ ഒരു സ്കന്ധത്തിലെ അവസാനത്തെ അധ്യായം മത്സ്യ അവതാരം. ഇത്രയും കാര്യങ്ങളാണ് എട്ടാമത്തെ സ്കന്ധത്തിലുള്ളത്. അപ്പൊ മോഹിനി അവതാരം എടുത്തു ഭഗവാൻ. അതിനുശേഷം അമൃത ദേവന്മാർക്ക് കൊടുത്തു. ദേവന്മാരെല്ലാം ശക്തരായി. അങ്ങനെ ദേവന്മാരും അസുരന്മാരുമായിട്ട് യുദ്ധം നടക്കുന്നു. യുദ്ധത്തിൽ ആ അസുരന്മാരുടെ രാജാവ് അന്ന് മഹാബലിയായിരുന്നു, ബലി മഹാരാജൻ. അപ്പൊ ആ ബലി മഹാരാജന് എന്താ സംഭവിക്കുക? ആ യുദ്ധത്തില് ഹരേ കൃഷ്ണ, അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ജയിച്ചു. ഇല്ല, ആ ആദ്യത്തെ യുദ്ധത്തില് ബലി മഹാരാജ മരിക്കുകയാണ് ചെയ്യുന്നത്. മരിക്കുന്നു. പിന്നെ എങ്ങനെയാണ് ജീവിച്ചത്? ശുക്രാചാര്യർക്ക് മൃതസഞ്ജീവനി മന്ത്രം ബലി മഹാരാജന് ജീവൻ കൊടുത്തു. അങ്ങനെ ജീവൻ കിട്ടി. അദ്ദേഹം അത്രയും ഗുരുഭക്തിയോടുകൂടി ഗുരുവിനെ സേവിക്കാൻ തുടങ്ങി. അപ്പൊ ഭൃഗു പരമ്പരയിൽപ്പെട്ടതാണ് ശുക്രാചാര്യർ. അപ്പൊ ആ ഭൃഗു പരമ്പരയിലുള്ള എല്ലാ ബ്രാഹ്മണരും വളരെ പ്രീതരായി നമ്മുടെ ബലി മഹാരാജാവിന്റെ ആ ഒരു സേവനത്തിൽ. അങ്ങനെ ആ ശക്തി കിട്ടി, വലിയ ശക്തിമാനാവാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിന്
കൃഷ്ണ. അങ്ങനെ അദ്ദേഹത്തിന് ഒരു ആഗ്രഹം തോന്നി, തനിക്ക് ഇന്ദ്രപുരിയും കിട്ടണമെന്ന്. അങ്ങനെ ആ ആഗ്രഹത്തിന്റെ പുറത്ത് ഇന്ദ്രപുരി കിട്ടണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ഇന്ദ്രപുരി കിട്ടാനായിട്ട് യജ്ഞം ചെയ്യുന്നു. യജ്ഞം ചെയ്തു. അങ്ങനെ ഇന്ദ്രന്റെ അടുത്ത് ചെല്ലുന്നു. ഇന്ദ്രന്റെ അടുത്ത് ചെന്നപ്പോൾ എന്തായിരുന്നു ഭഗവാന്റെ ആ ഒരു രൂപം. ഇന്ദ്രപുരിയിൽ എത്തുമ്പോ ഈ മഹാബലിയെ കണ്ടിട്ട് എല്ലാരും ഇന്ദ്രനെല്ലാം പേടിക്കും. എന്നിട്ട് നേരെ ചെന്ന് ബൃഹസ്പതിയുടെ അടുത്ത് ചെല്ലുകയാണ്. ബൃഹസ്പതിയുടെ അടുത്ത് ചെല്ലുമ്പോ എന്താ പറയാ? ബൃഹസ്പതി എന്താ പറയാ? ഇന്ദ്രനെ എങ്ങനെ പറഞ്ഞോളൂ മാതാജി. ഇന്ദ്രപുരിയിലെത്തി യുദ്ധം ചെയ്യാനായിട്ട് തയ്യാറെടുത്ത് ബലി മഹാരാജ് അവിടെ നിൽക്കുകയാണ്. അപ്പൊ ബൃഹസ്പതിയുടെ അടുത്ത് ഓടിച്ചെല്ലും ഈ ഇന്ദ്രൻ. അപ്പൊ ബൃഹസ്പതി എന്താണ് ഉപദേശിക്കുന്നത്? അവരോടെല്ലാം ഇന്ദ്രന്മാരോടൊക്കെ പോയി ഒളിച്ചോളാൻ. ഓടിപ്പോയി ഒളിച്ചോളാൻ പറഞ്ഞു. ഇപ്പൊ ഈ മഹാബലിയുടെ അടുത്ത് ഇപ്പൊ യുദ്ധം ചെയ്താൽ രക്ഷയില്ല. കാരണം എല്ലാ ബ്രാഹ്മണന്റെ അനുഗ്രഹം കിട്ടി അത്രയും ശക്തനായിട്ടിരിക്കുകയാണ്. അവന്റെ സ്വന്തം ശക്തിയേക്കാൾ ഗുരുവിന്റെ കൃപ, ആ അനുഗ്രഹം എല്ലാം കിട്ടി. അതുകൊണ്ട് നിനക്ക് യുദ്ധം ചെയ്യാൻ കഴിയില്ല, വേഗം പോയി ഒളിച്ചോളാൻ പറഞ്ഞു. ഇപ്പൊ നമ്മുടെ സമയം ശരിയല്ല, അവന്റെ ശക്തി ക്ഷയിക്കുമ്പോ നീ വന്നാ മതി. അങ്ങനെ ഇന്ദ്രനും ദേവന്മാരും എല്ലാം അവിടുന്ന് പോകുന്നു. പിന്നെ മഹാബലി അവിടെ ഇന്ദ്രലോകം പിടിച്ചടക്കി. അതിനുശേഷം അദ്ദേഹം അശ്വമേധ യാഗം ചെയ്യാനായിട്ട് ഭൂമിയിൽ വരുന്നു. അങ്ങനെ ആ യാഗം കൂടെ ചെയ്താൽ അത്രയും ശക്തനാകും. ഇന്ദ്രന് പിന്നെ ഒരിക്കലും തോൽപ്പിക്കാൻ പറ്റാതെ ആകും. അങ്ങനെ യാഗം ചെയ്തപ്പോൾ ആർക്കാണ് സങ്കടം വന്നത്? മക്കളെല്ലാം പോയപ്പോ അവിടെ ആരാണ്? അതിഥി അമ്മയ്ക്ക് സങ്കടമായി. മക്കളെല്ലാം നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ അതിഥി ദേവി വിഷമിച്ചിരിക്കുന്നു. കുറെ വർഷം തപസ്സൊക്കെ ചെയ്തിട്ട് കശ്യപ മഹർഷി അതിഥിയുടെ അടുത്ത് ചെല്ലുന്നു. അതിഥിയുടെ അടുത്ത് ചെല്ലുമ്പോ പറയും, വിഷമങ്ങൾ പറയും. എന്ത് ചെയ്യാനാണ് പറയുന്നത്? പയോവ്രതം എടുക്കാനായിട്ട് ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. പയോവ്രതം എടുക്കാൻ പറയും. അങ്ങനെ അതിഥി ദേവി പയോവ്രതം എടുക്കുന്നു. പയോവ്രതം എടുത്ത് ഭഗവാൻ പ്രത്യക്ഷനാവി. അങ്ങനെ ഭഗവാൻ പ്രത്യക്ഷനായി നിന്റെ മകനായിട്ട് ഞാൻ ജനിക്കും എന്ന് പറയുന്നു. അങ്ങനെ അദ്ദേഹം കശ്യപന്റെയും അതിഥിയുടെയും മകനായിട്ട് ആദ്യം ശംഖചക്ര ഗദാപത്മനായിട്ട് ആണ് ജനിക്കുന്നത്. പിന്നീടാണ് ഒരു വടു എന്ന് പറഞ്ഞാൽ ആ ഒരു കുള്ളന്റെ രൂപത്തില്, ആ ബ്രാഹ്മണ രൂപത്തില് അദ്ദേഹം മാറുന്നു. അദ്ദേഹത്തിന്റെ ഉപനയനം ചെയ്യുന്നു. എല്ലാ ദേവന്മാരും, സൂര്യദേവൻ, ഭൂമിദേവി, പാർവതി ദേവി എല്ലാരും വന്ന് ഓരോ ഉപഹാരങ്ങൾ കൊടുക്കുന്നു. അങ്ങനെ നമ്മുടെ വാമനൻ നേരെ ചെല്ലുന്നു ആ അശ്വമേധ യാഗം നടക്കുന്ന സ്ഥലം. അത് എവിടെയാണ് എന്ന് ഓർമ്മയുണ്ടോ? ഭൃഗുകച്ച് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഭൃഗുകച്ച്. അതിപ്പോ ഏത് സ്ഥലമാണ്? നമ്മുടെ ഗുജറാത്ത് സൈഡാണ് തോന്നുന്നു. അതെ, ഗുജറാത്തിലാണ്. അപ്പൊ നമുക്കെല്ലാം തെറ്റിദ്ധാരണയുണ്ട്. നമ്മളെ മഹാബലി കേരളം മാത്രം ഭരിച്ച രാജാവാണെന്നല്ല. അദ്ദേഹം ലോകം മൊത്തവും ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയും ഇന്ദ്രലോകവും എല്ലാം ഈ ലോകങ്ങളും ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം കർമ്മം ചെയ്യാനായിട്ട് ഗുജറാത്ത് ഭാഗത്താണ് അവിടെ യാഗം ചെയ്യാനായിട്ട് വന്നത്. അങ്ങനെ ആ യാഗസ്ഥലത്തേക്ക് ഭഗവാൻ ചെല്ലുകയാണ്. അപ്പൊ ഭഗവാൻ ജനിച്ചത് ആ ഒരു ദ്വാദശി ദിവസമാണ്. അതാണ് നമ്മള് വാമന ദ്വാദശി എന്നാണ് പറയുന്നത്. വാമന ദ്വാദശി ആ ദിവസം ശ്രാവണ ദ്വാദശി നാളിൽ അഭിജിത്ത് മുഹൂർത്തത്തിൽ ചന്ദ്രശ്രവണ എന്ന ചന്ദ്രഭവനിൽ വന്നപ്പോൾ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടതാണ്. അങ്ങനെ ഭഗവാൻ നേരെ അവിടെ ചെന്നപ്പോ വളരെ ബഹുമാനത്തോടു കൂടി ആ ബ്രാഹ്മണൻ അവിടെ വരുന്നത് കണ്ടപ്പോഴേ എല്ലാരും അതിശയിച്ചു. സൂര്യൻ ഉദിച്ചു വരികയാണോ, അതോ സൂര്യദേവൻ നേരിട്ട് വരികയാണോ, അതോ അഗ്നിദേവനാണോ? എന്ത് പ്രഭയാണ് ആ വരുന്ന വ്യക്തിക്ക്. നോക്കുമ്പോ ഒരു കൊച്ചു ബ്രാഹ്മണൻ വരുന്നു. അപ്പൊ എല്ലാരും എഴുന്നേറ്റ് നിന്ന് വണങ്ങാൻ തുടങ്ങി. അത്ര തേജസ്സായിരുന്നു അദ്ദേഹം വന്നപ്പോൾ. അങ്ങനെ അദ്ദേഹം വന്നു. അദ്ദേഹത്തിനെ കാല് കഴുകി തലയിൽ വെള്ളം വെച്ചു. എന്നിട്ട് എന്താണ് അങ്ങേക്ക് വേണ്ടത്? ഇതെല്ലാം എന്റെയാണ് എന്നുള്ള ഒരു ഭാവം നമ്മുടെ മഹാബലിക്ക് ഉണ്ടായിരുന്നു. ആ ഒരു ഭാവം, അത് ചെറിയ ഒരു അഹങ്കാര ചെവയിലാണ് പറയുന്നത്. കാരണം വാമനൻ പറയുന്നു എനിക്ക് 3 അടി മണ്ണ് മതി എന്ന് പറയുമ്പോ
നീ ഒരു ബുദ്ധിശൂന്യനായിട്ടാണല്ലോ സംസാരിക്കുന്നത്. എന്ത് ചോദിക്കണം, ദാനം എന്താ ചോദിക്കേണ്ടതെന്ന് പോലും നിനക്ക് അറിയില്ലല്ലോ. ഇതെല്ലാം എന്റേതാണ്, ഈ ലോകം മൊത്തം എന്റേതാണ്. നിനക്ക് ഈ ഒരു 3 അടി വെച്ച് എന്താകാനാ? അതും ഒരു കുള്ളനായിട്ടുള്ള ആ കൊച്ചു കാല് വെച്ച് 3 അടി വെച്ച് നിനക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ. അപ്പൊ ആ ചെറിയൊരു അഹങ്കാര ധ്വനി അവിടെ വന്നിരുന്നു. അപ്പൊ തന്റെ ഭക്തന്റെ ആ അഹങ്കാരത്തെ ഒന്ന് ശമിപ്പിക്കാൻ കൂടിയാണ് ഭഗവാൻ വന്നതല്ലേ. അങ്ങനെ എനിക്ക് ഒന്നും വേണ്ട, എനിക്ക് ആ 3 അടി മതി എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോ, ഈ ഒരു കാര്യം പറഞ്ഞപ്പോ എന്താണ് അവിടെ സംഭവിച്ചത്? അപ്പോഴാണ് നമ്മുടെ ശുക്രാചാര്യര് പറയും, നീ ഇത് വിശ്വസിക്കരുത്, ഈ വാഗ്ദാനം നീ പിൻവലിക്കണം. കാരണം ഈ വന്നിരിക്കുന്നത് ആരാണ്? അത് വിഷ്ണു തന്നെയാണ്, ഭഗവാൻ തന്നെ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നീ എല്ലാം നഷ്ടപ്പെടും, നീ ഒരു ദരിദ്രനാവും, നിനക്ക് ജീവിക്കാനോ ഒന്നും, അവസാനം നീ കൊടുത്ത വാക്ക് പോലും പാലിക്കാൻ പറ്റാതാവും, പിന്നെ നീ നരകത്ത് പോവും. അതുകൊണ്ട് നീ ഈ വാക്ക് പിൻവലിക്കൂ. പിൻവലിക്കാനായിട്ട് കുറെ എന്താ വേദങ്ങളിൽ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ പറയും. ഇന്ന കാര്യങ്ങൾ, ഈ ഇന്ന സിറ്റുവേഷനിൽ നമ്മൾ കൊടുത്ത വാക്ക് പിൻവലിക്കാം, അതില് ദോഷമില്ല എന്ന് പറഞ്ഞ് കുറെ കാര്യങ്ങൾ പറയും. പക്ഷെ എന്താണ് വാമനൻ, നമ്മുടെ മഹാബലി പറയുന്നത്? അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അത്രയായിരുന്നു കണ്ടതല്ലേ. ആ കൊടുത്ത വാക്ക് പിൻവലിക്കണം എന്ന് പറഞ്ഞ് കുറെ ഉപദേശിക്കുകയാണ് ശുക്രാചാര്യർ. അപ്പോഴാണ് നമ്മളുടെ മഹാബലി തിരിച്ച് ശുക്രാചാര്യർക്ക് മറുപടി പറയും. അദ്ദേഹം കുറെ നേരം ഒന്നും മിണ്ടാതെ നിൽക്കും. ഒന്നും മിണ്ടാതെ നിന്നതിന് ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ആരുടെ കൊച്ചുമകനാണ്? പ്രഹ്ലാദന്റെ കൊച്ചുമകനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു ക്വാളിറ്റി എനിക്ക് ഉണ്ടാവില്ലേ? ഒരു മണ്ണ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പണത്തോടുള്ള അത്യാഗ്രഹം കാരണം ഞാൻ എങ്ങനെ കൊടുത്ത വാക്ക് പിൻവലിക്കും? ഒരു സാധാരണ ഒരു വഞ്ചകനെ പോലെ എനിക്ക് എങ്ങനെ പെരുമാറാൻ സാധിക്കും? അതും ഒരു ബ്രാഹ്മണനോട്. അസത്യത്തെക്കാൾ പാപം മറ്റൊന്നുമില്ല. ഭൂമി മാതാവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭൂമി മാതാവ് തന്നെ എന്താണ് പറഞ്ഞത്? നുണ പറയുന്ന ആളൊഴികെ എനിക്ക് ഏത് ഭാരവും എനിക്ക് വഹിക്കാൻ കഴിയും. നരകത്തോ നരകത്ത് പോയാലും ശരി, മരണമായാലും, എന്ത് ദുരിതത്തിന്റെ മഹാസമുദ്രത്തിലാണെ പോലും എനിക്ക് ഒരു ഭയവുമില്ല. എന്നാൽ ഒരു ബ്രാഹ്മണനെ വഞ്ചിക്കുക എന്നുള്ളതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. നമുക്ക് അങ്ങ് തന്നെ പറഞ്ഞു തന്നിട്ടുള്ളത്, മരണസമയം അതെല്ലാം വേർപെടുത്തുന്നുണ്ട്. ഈ വാമനൻ ഈ ഒരു ഈ ഒരു ആഗ്രഹം സാധിക്കുമ്പോ എന്തായാലും എനിക്ക് നഷ്ടപ്പെടും മരണസമയത്ത്. അത് അദ്ദേഹത്തിന് കൊടുക്കുന്നതിൽ എന്താണ് തെറ്റ്? ദധീജി മഹർഷി ആരാണ്? ദധീജി മഹർഷിയെ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട് മാതാജി. ദധീജി മഹർഷി ഇതിന്റെ നട്ടെല്ലുകൊണ്ടല്ലേ അപ്പൊ ആ ദധീജി മഹർഷിമാരുടെ ആ ഒരു എന്താണ് ആ ഒരു പ്രവൃത്തി കണ്ടില്ലേ? തന്റെ ജീവൻ പോലും ത്യജിക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിക്കാൻ തയ്യാറായിട്ടുണ്ട്. ആ ചരിത്രത്തിന്റെ തെളിവാണ്. അപ്പൊ ഇത്രയും പ്രാധാന്യമില്ലാത്ത ഈ ഭൂമി കൊണ്ട് ഒന്ന് വിട്ടുകൊടുക്കുന്നതിൽ എന്താണ് തെറ്റ്? നമ്മള് ദാനധർമ്മം ചെയ്യുന്നതിലൂടെ കൂടുതൽ ഐശ്വര്യമുള്ളവനായി തീരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഈ ഒരു ദാനധർമ്മം നിന്ന് പിന്മാറുകയില്ല. അദ്ദേഹം എന്ത് വന്ന് ചോദിച്ചോട്ടെ, എന്ത് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് ഞാനിത് ഈ യജ്ഞം ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. അതുപോലെ പറയും, അങ്ങ് നമ്മൾ എന്തെല്ലാം യജ്ഞം ചെയ്യുന്നു, യജ്ഞപുരുഷനാണ് ഭഗവാൻ. ആ യജ്ഞപുരുഷൻ ആചാരപരമായിട്ടുള്ള ചടങ്ങുകളൊക്കെ ചെയ്യുന്നതും എല്ലാം ചെയ്യുന്നതും അത് അദ്ദേഹത്തിന് തന്നെയാണ്. അദ്ദേഹം തന്നെ സ്വയം വന്ന് എന്നെ ശിക്ഷിക്കാനോ അനുഗ്രഹിക്കാനോ എന്ത് തന്നെ ആകട്ടെ, ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത ആ ഒരു വാക്ക് ഞാൻ നിറവേറ്റുക തന്നെ ചെയ്യും. അദ്ദേഹം ഒരു മടിയും കൂടാതെ ഞാൻ കൊടുക്കുമെന്ന് നമ്മുടെ മഹാബലി പറയുകയാണ്. ഇത് കേട്ടപ്പോ ശുക്രാചാര്യർ എന്താണ്? ശുക്രാചാര്യർക്ക് ദേഷ്യം വന്നു. ശുക്രാചാര്യർ, അതും ഭഗവാന്റെ ആ ഒരു ഉള്ളില്, നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ആ പരമാത്മാവുണ്ട്. ആ പരമാത്മാവിന്റെ ആ ഒരു സ്വാധീനം കൊണ്ട് ശുക്രാചാര്യർ തന്റെ ശിഷ്യനെ ശപിക്കുകയാണ്. ഒരു ഗുരു പറഞ്ഞ വാക്ക് നിന്ദിക്കുക, ഗുരു വാക്ക് നിന്ദിച്ചത് കൊണ്ട് ശപിക്കുന്നു. അപ്പോ നമ്മളെ മഹാബലി ചെയ്തത് തെറ്റാണോ ശരിയാണോ? ഗുരുവിന്റെ വാക്ക് നിന്ദിക്കുകയല്ലേ ചെയ്തത്? ശരിയാണോ? ഗുരു
സത്യം പാലിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അതെ. ഭക്തന്റെ ഭക്തന്റെ കടമയാണ്. പക്ഷെ ഗുരു ആ സത്യം പാലിക്കാതിരിക്കാനല്ലേ പറഞ്ഞ, അപ്പൊ ഗുരുവിന്റെ വാക്ക് പാലിക്കണ്ട. ഓക്കെ. അതിനുപരി വേറൊരു ആൻസർ ഉണ്ട് മാതാജി, അത് പറയാം. ഓക്കെ. അപ്പോ ഗുരു പറഞ്ഞു, ഗുരുവിന്റെ വാക്ക് നിന്ദിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇവിടെ മഹാബലിയും ശുക്രാചാര്യരും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ശുക്രാചാര്യര് എല്ലാ ആചാരങ്ങളും ചെയ്യും, ദിവസേന ആചാരങ്ങൾ ചെയ്യും. പക്ഷെ എന്തൊക്കെ ആചാരം ചെയ്താലും അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഭഗവാനോടുള്ള പ്രേമമില്ല. പക്ഷെ ബലി മഹാരാജ് പ്രഹ്ലാദന്റെ ആ ഒരു പരമ്പരയെ വരികയാണല്ലേ. പ്രഹ്ലാദന്റെ കൊച്ചുമകനാണ് വിരോചനന്റെ മകൻ. പ്രഹ്ലാദന്റെ മകൻ വിരോചനൻ, വിരോചനന്റെ മകനാണ് ബലി. അപ്പൊ ആ ബലിക്ക് നേരത്തെ തന്നെ ഉള്ളില് ഭഗവാനോടുള്ള ആ പ്രേമമുണ്ട്. അപ്പൊ ഈ രണ്ട് വ്യത്യാസത്തിൽ നമ്മള് ഭഗവത്ഗീതയില് 10ാമത്തെ അധ്യായത്തില് 10ാമത്തെ ശ്ലോകം, തേഷാം സതതയുക്താനാം ഭജതാം പ്രീതി പൂർവകം ദദാമി ബുദ്ധിയോഗം തം യേനമാം ഉപയാന്തിതേ. അപ്പൊ നമ്മൾ ഭഗവാനെ ഉള്ളറിഞ്ഞ് പ്രാർത്ഥിക്കുകയും അത്രയും സ്നേഹത്തോടു കൂടി നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്താൽ ഭഗവാന്റെ അടുത്ത് പോകാനുള്ള ബുദ്ധി അവന്റെ ഉള്ളിൽ കൊടുക്കും. അപ്പൊ ഒരു ഭക്തന് മാത്രമേ ഭഗവാൻ ആ ബുദ്ധി, ഭഗവാന്റെ അടുത്ത് എത്താനുള്ള ബുദ്ധി കൊടുക്കുകയുള്ളൂ. അപ്പൊ ഇവിടെ ശുക്രാചാര്യർ എന്ന് പറയുന്നത് സ്മാർത്ത ബ്രാഹ്മണനാണ്. സ്മാർത്ത ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ സ്വന്തം ലൗകികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഓരോ ആചാരങ്ങൾ ചെയ്യുന്നു. അതിൽ ഭഗവാനോടുള്ള സ്നേഹമോ അങ്ങനെയുള്ള ഭക്തിയോ അതൊന്നുമില്ല. അങ്ങനെ ഉള്ളവരാണ് സ്മാർത്ത ബ്രാഹ്മണൻ. അപ്പൊ ഒരു വൈഷ്ണവൻ സ്മാർത്ത ബ്രാഹ്മണനല്ല. വൈഷ്ണവൻ എല്ലാം ചെയ്യുന്നത് ഭഗവാനോടുള്ള പ്രേമം കൊണ്ടാണ്. തനിക്കൊന്നും വേണ്ട, ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നത്. ആ ഒരു വ്യത്യാസം കൊണ്ട് തന്റെ ഭക്തനായ ബലി തന്റെ അടുത്ത് തന്റെ ആ ബലിയെ കേമനാക്കാൻ, അത്രയും പ്രകീർത്തിക്കാൻ വേണ്ടി ശുക്രാചാര്യന്റെ ഉള്ളിലുള്ള ആ പരമാത്മാവ് തന്നെ ശപിക്കാൻ വേണ്ടി ഉപദേശിക്കുക. കാരണം ശപിച്ചാലല്ലേ ഈ അദ്ദേഹത്തിന് ആത്മസമർപ്പണം ചെയ്യാനുള്ള ഒരു ചാൻസ് വരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ടല്ലേ അദ്ദേഹം ഇത്രയും കീർത്തിമാനായത്. അപ്പൊ അങ്ങനെ ഒരു ഇത് കൊടുക്കാനാണ്. അതില് ഇതിന്റെ പർപ്പോട്ടില് പ്രഭാത എഴുതുന്നുണ്ട്, സ്മാർത്ഥ ബ്രാഹ്മണരാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ദൈവം ഒരിക്കലും ദൈവത്തിന്റെ അടുത്ത് വരാനുള്ള ബുദ്ധി കൊടുക്കില്ല. ദദാമി ബുദ്ധി യോഗം തം. ആ ബുദ്ധി ആർക്കേ കൊടുക്കൂ? ഭഗവാന്റെ അടുത്ത് എത്താനുള്ള ബുദ്ധി ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാൻ കൊടുക്കുകയുള്ളൂ. അപ്പൊ ഇവിടെ ബലി മഹാരാജാവിനെ എന്താണ് തന്റെ അടുത്ത് വരുത്തിക്കാൻ വേണ്ടിയാണ് ആ ഒരു തോന്നല് ശുക്രാചാര്യർ കൊടുക്കുന്നു. അങ്ങനെ ശുക്രാചാര്യർ ഇതാണ് ചെയ്യുന്നത്, ഞാൻ പറഞ്ഞ വാക്ക് നീ പാലിച്ചതുമില്ല, അതുകൊണ്ട് ഞാൻ നിന്നെ ശപിക്കുന്നു, നിന്റെ എല്ലാ ഐശ്വര്യങ്ങളും നിനക്ക് നഷ്ടമായി പോകട്ടെ എന്ന് പറയുന്നു. അപ്പൊ ശരിക്കും ഒരു ഗുരു, ആരാണ് ഗുരു? ഒരു ഗുരു എന്ന് പറയുമ്പോ ഇവിടെ ഗുരുവിനെ നിന്ദിക്കുന്നത് ബലി മഹാരാജ്. പുറമേ നോക്കുമ്പോൾ വിചാരിക്കും ഗുരുനിന്ദയല്ലേ ചെയ്തത്, അപ്പൊ ഏറ്റവും വലിയ പാപമല്ലേ ചെയ്തത്. പക്ഷെ ആരാണ് ഗുരു? ഗുരു എന്ന് പറഞ്ഞാൽ നമ്മളെ ദൈവവുമായിട്ട് ബന്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ് ഗുരു. അപ്പൊ ദൈവത്തിന് കൊടുക്കാൻ നമുക്ക് എന്തുണ്ടെങ്കിലും ഭഗവാന് സമർപ്പിക്കുക, ആത്മസമർപ്പണം ചെയ്യാൻ നമ്മളെ പറഞ്ഞു തരുന്നതാണ് ഗുരു. പക്ഷെ ഇവിടെ ശുക്രാചാര്യർ എന്താണ് ചെയ്തത്? ഒരു യഥാർത്ഥ ഗുരു ആയിരുന്നു, ഭഗവാന് വേണ്ടി സമർപ്പിക്കാൻ പറയുന്ന ആളല്ല, ഭഗവാനിൽ നിന്ന് ഒന്നും കൊടുക്കണ്ട എന്ന് ഉപദേശിച്ച വ്യക്തിയാണ് ഇവിടെ ശുക്രാചാര്യർ. അതുകൊണ്ട് ഭക്തന് തീർച്ചയായിട്ടും ആ ഗുരുവിനെ നമുക്ക് റിജക്റ്റ് ചെയ്യാനുള്ള ഇതുണ്ട്. അതായത് ബലി മഹാരാജ് ചെയ്തത് തെറ്റല്ല. കാരണം ഭഗവാൻ സ്വയം ഇപ്പൊ വേറൊരു വ്യക്തിക്കാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വേദങ്ങളിലെ കാര്യം അത് ഭഗവാനുമായിട്ട് റിലേറ്റ് ചെയ്യുന്നില്ല. വേറെ സാധാരണ ഒരാൾ വന്ന് പറ്റിക്കാൻ വന്നു എന്നുണ്ടെങ്കിൽ ഗുരു പറഞ്ഞത് കേട്ടാൽ കുഴപ്പമില്ല. പക്ഷെ ഈ വന്നിരിക്കുന്ന ആരാണ്? ഭഗവാൻ സ്വയം വന്നിരിക്കുകയാണ്. അത് ബലി മഹാരാജാവിന് മനസ്സിലായി, ശുക്രാചാര്യന് മനസ്സിലായി, ഭഗവാൻ സ്വയം വന്നിരിക്കുകയാണ്. അപ്പൊ എന്താണ് ശരിക്കുമുള്ള ഗുരു പറയേണ്ടത്? ഭഗവാൻ സ്വയം നിന്റെ അടുത്ത് വന്നു, ഇതെല്ലാം ഭഗവാൻ അർപ്പിക്കൂ എന്ന് പറയണം. പക്ഷെ അതിന് പകരം അദ്ദേഹം എന്ത് പറഞ്ഞു? അദ്ദേഹം കർമ്മകാണ്ഡം അനുസരിച്ച് ഉള്ള പ്രവൃത്തിയാണ്. അതായത് നമ്മുടെ ഐശ്വര്യം എല്ലാം നഷ്ടപ്പെട്ടു, അതുകൊണ്ട് നീ ഒന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ പറയുന്ന ഗുരുക്കന്മാരെ നമുക്ക് റിജക്റ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ആ ഗുരു പറയുന്നതിനെ നിന്ദിക്കാനുള്ള കടമയുണ്ട്. കാരണം ഗുരു എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് സമർപ്പിക്കാനാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. പക്ഷെ ഇവിടെ ശുക്രാചാര്യർ നേരെ എതിരായിട്ടാണ് പറഞ്ഞത്. അങ്ങനെ ആ ശാപം കിട്ടിയിട്ടും എന്താണ് നമ്മളെ ബലി മഹാരാജാവ് ഒരിക്കലും തന്റെ ആ ദൃഢനിശ്ചയത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല. അദ്ദേഹം വാമനദേവന് കൊടുത്ത വാക്ക് പാലിക്കാൻ തീരുമാനിച്ചു.
അങ്ങനെ അദ്ദേഹത്തിന്റെ ഭാര്യ വിന്ധ്യാവലി ഒരു സ്വർണ്ണ കുടത്തില് വെള്ളവുമായിട്ട് വന്നു. അങ്ങനെ ഭഗവാന്റെ കാല് ബലി മഹാരാജാവ് കഴുകുകയാണ്. അങ്ങനെ കാല് കഴുകി. അങ്ങനെയാണ് നമ്മളൊരു കൊടുത്ത വാക്ക് പാലിക്കുക. ഒരു സ്ഥലം നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞത് കൊടുക്കുന്നതിന് ആദ്യം ചെയ്യുന്നത് അദ്ദേഹത്തെ ആർക്കാണോ കൊടുക്കുന്നത് അദ്ദേഹത്തിന്റെ കാല് കഴുകി ആ വെള്ളം തലയിൽ തൊട്ടു. ആ സമയത്ത് എന്താ, എല്ലാ ദേവന്മാരും ഗന്ധർവന്മാര് വിദ്യാധരന്മാര് സിദ്ധന്മാര് ചാരണന്മാര് എല്ലാരും ബലി മഹാരാജാവിനെ പ്രകീർത്തിക്കാൻ തുടങ്ങി. അവരെല്ലാം പുഷ്പവൃഷ്ടി ചെയ്യാൻ തുടങ്ങി. അവരെല്ലാം വാദ്യഘോഷങ്ങളെല്ലാം മുഴക്കി. എത്ര വലിയ മഹാനാണ് ബലി മഹാരാജാവ്, എത്ര പ്രയാസമുള്ള ഒരു കാര്യമാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിന് അറിയാം അത് ഭഗവാൻ തന്നെയാണ് തന്റെ എല്ലാം എടുക്കാൻ വന്നതാന്ന് അറിഞ്ഞിട്ട് പോലും, ഈ ലോകം മൊത്തം അദ്ദേഹം എടുക്കുമെന്ന് അറിഞ്ഞിട്ട് പോലും ആ ഒരു പ്രവൃത്തി അദ്ദേഹം ചെയ്തു. എത്രയും വലിയ മനുഷ്യനാണ് എന്ന്, എത്രയും വലിയ ഒരു മഹാനാണ് എന്ന് എല്ലാരും പ്രകീർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മളെ വാമനദേവന് കൊടുത്തു. വാമനദേവൻ എന്ത് ചെയ്യാൻ തുടങ്ങി? അദ്ദേഹത്തിന്റെ രൂപം മാറാൻ തുടങ്ങി, അങ്ങ് വലുതാകാൻ തുടങ്ങി. എല്ലാം ഭൂമിയും മറ്റ് ഗ്രഹങ്ങളും ആകാശവും ഈ പ്രപഞ്ചവും മൊത്തവും കടലും പക്ഷികളും മൃഗങ്ങളും മനുഷ്യരും എല്ലാം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ വരാൻ തുടങ്ങി. ഇത് കണ്ടു എല്ലാരും ഇത് അത്ഭുതത്തോടു കൂടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് പ്രപഞ്ചം മുട്ടെ വളരാൻ തുടങ്ങി നമ്മുടെ വാമനദേവൻ. അങ്ങനെ വളർന്ന് അദ്ദേഹം തന്റെ ആദ്യത്തെ കാല് വെച്ചു. ആദ്യത്തെ കാല് വെച്ചത് എവിടെയാണ്? ഭൂമി തൊട്ട് താഴോട്ടുള്ള എല്ലാ ലോകങ്ങളും ആദ്യത്തെ കാലുകൊണ്ട് അദ്ദേഹം എടുത്തു. അതുപോലെ ആകാശവും എല്ലാം അദ്ദേഹത്തിന്റെ കാലുകൾ, അദ്ദേഹത്തിന്റെ ശരീരം ആകാശം എല്ലാം കൈയടക്കി. അതിനുശേഷം അദ്ദേഹം രണ്ടാമത്തെ കാല് പൊക്കി. രണ്ടാമത്തെ കാല് പൊക്കി എവിടെയാണ് പോകുന്നത്? ഉപരിലോകം, ഭൂമിക്ക് മുകളിലുള്ള ലോകങ്ങളിലേക്ക് അദ്ദേഹം എടുക്കാൻ തുടങ്ങി. അപ്പൊ ഭൂമിക്ക് മുകളിലുള്ളതിൽ ഏറ്റവും മുകളിലത്തെ ലോകം ആരുടെയാണ്? ഏറ്റവും മുകളിൽ ആരുടെ ലോകമാണുള്ള? ബ്രഹ്മദേവന്റെ സത്യലോകം അല്ലെ. അപ്പൊ ഈ കാല് പൊക്കി അങ്ങ് ബ്രഹ്മലോകത്തെത്തി. ബ്രഹ്മലോകത്ത് എത്തുന്ന കണ്ടപ്പോഴത്തേക്കും ബ്രഹ്മദേവൻ ആ കാൽക്കൽ കണ്ട്, ഭഗവാന്റെ സാധാരണ എല്ലാരും തേടി നടക്കുന്ന ആ കാലാണ് തന്റെ അടുത്ത് വന്നിരിക്കുന്നു. ആ ബ്രഹ്മലോകം വരെ ഭഗവാന്റെ കാലെത്തിയിരിക്കുകയാണ്. അപ്പൊ ഈ ഭഗവാൻ കാലിങ്ങനെ ഉയർത്തുമ്പോ ഈ ബ്രഹ്മാണ്ടത്തിൽ അദ്ദേഹത്തിന്റെ കാലിലെ നഖം കൊണ്ട് പൊട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ബ്രഹ്മാണ്ടത്തിന്റെ മുകളിലാണ് വിരജാ നദി. ആ വിരജാ നദി ഒഴുകി ആ തുളയിൽ കൂടി ഒഴുകി താഴോട്ട് വരുന്നു. കൂടാതെ ആ ഒഴുകി വരുന്നത് ഭഗവാന്റെ കാലിൽ കൂടെ വരുന്നു. കൂടാതെ ബ്രഹ്മദേവൻ ഭഗവാന്റെ കാല് കണ്ട ഉടനെ എന്താ ചെയ്യുന്നത്? തന്റെ കമണ്ടലുവില് വെള്ളം എടുത്ത് ഭഗവാന്റെ കാലില് ഒഴിക്കുകയാണ്. അങ്ങനെ ഭഗവാന്റെ കാൽപാദത്തിൽ നിന്ന് വന്നത് ആരാണ്? ആ ജലം ആരാണ്? ഗംഗാനദി വരികയാണ്. അപ്പൊ ഭഗവാൻ ആ മുകളിലത്തെ ലോകം എന്ന് പറയുമ്പോ മഹർലോകം, ജനലോകം, തപലോകം, അതിന് ഏറ്റവും മുകളില് സത്യലോകം, അതെല്ലാം അദ്ദേഹം തന്റെ രണ്ടാമത്തെ കാലുകൊണ്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ബ്രഹ്മദേവൻ ഭഗവാനെ വണങ്ങുന്നു. എല്ലാം എന്തൊക്കെയുണ്ടോ ഇനി ഒന്നുമില്ല, എല്ലാം അദ്ദേഹം കൈയടക്കി കഴിഞ്ഞു. ഇതെല്ലാം കൈയടക്കി കഴിഞ്ഞു. അപ്പോ എന്താ സംഭവിക്കുക? ഇവിടെ പറയുന്നുണ്ട്, ബലി മഹാരാജാവ് ദാനധർമ്മങ്ങൾക്കായി എല്ലാം ഭഗവാന് നൽകി. അങ്ങനെ ഭഗവാൻ തന്റെ ശരീരം നീട്ടി വിഷ്ണുവായി ഒരു ഭീമാകാരമായ രൂപം സ്വീകരിച്ചു. ശുക്രാചാര്യരുടെ ഉപദേശപരമായ ഉപദേശം കേട്ട് ബലി മഹാരാജാവ് ചിന്താകുലനായി. മതം, സാമ്പത്തിക വികസനം, ഇന്ദ്രിയ സംതൃപ്തി എന്നിവയുടെ തത്വങ്ങൾ പാലിക്കേണ്ടത് ഒരു ഗൃഹസ്ഥന്റെ കടമയായതിനാൽ ബ്രഹ്മചാരിയോടുള്ള തന്റെ വാഗ്ദാനം പിൻവലിക്കുന്നത് അനുചിതമാണെന്ന് ബലി മഹാരാജാവ് കരുതി. ഒരു ബ്രഹ്മചാരിക്ക് നൽകിയ വാഗ്ദാനത്തിൽ നുണ പറയുകയോ പാലിക്കാതിരിക്കുകയോ ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല. കാരണം നുണ പറയുന്നത് ഏറ്റവും പാപമാണ്. നുണ പറയാനുള്ള പാപകരമായ പ്രതികരണങ്ങളെ എല്ലാവരും ഭയപ്പെടണം. കാരണം പാപിയായ ഒരു നുണയന്റെ ഭാരം പോലും ഭൂമി അമ്മയ്ക്ക് താങ്ങാനാവില്ല. ഇതാണ് നമ്മൾ നേരത്തെ കണ്ടതല്ലേ. അങ്ങനെ ഭഗവാനെ ലോകം മുഴുവൻ ഉപരിതലവും മൂടി തന്റെ ശരീരം നീട്ടി ആകാശം മുഴുവൻ ആവരണം ചെയ്തു. തന്റെ കൈകളാൽ എല്ലാ ദിശകളും മറച്ചു. തന്റെ രണ്ടാമത്തെ കാൽപ്പാട് കൊണ്ട് ഗ്രഹവ്യവസ്ഥയെ മുഴുവൻ മറച്ചു. അവന് തന്റെ മൂന്നാം പാദം പിടിക്കാൻ ഒഴിഞ്ഞ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പൊ രണ്ട് കാലുകൊണ്ട് എല്ലാം അദ്ദേഹം കൈക്കലാക്കി.
അപ്പോ എല്ലാരും ആ ഒരു രൂപം കണ്ടിട്ട് എല്ലാരും അതിശയിച്ചു പോയി. ദേവന്മാരും എല്ലാരും ജയ ജയ ഭഗവാനെ തന്നെ കീർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവര് വാദ്യഘോഷങ്ങളെല്ലാം പാടി ഭഗവാന് പുഷ്പവൃഷ്ടിയിട്ടു. അങ്ങനെ എല്ലാരും ഭഗവാനെ വന്ദിക്കാൻ തുടങ്ങി. ജാമ്പവാനും ഉണ്ടായിരുന്നു. ജാമ്പവാനും ഈ ഒരു ആഘോഷത്തിൽ പങ്കുചേരുകയുണ്ടായി. അതിനുശേഷം ബലി ഇത് കാണുകയാണ്. തന്റെ യജമാനൻ ഭഗവാൻ ഇത്രയും വലുതാകുന്നു, തന്റെ എല്ലാം എടുത്തുകൊണ്ടുപോയി. അപ്പൊ ബലിയുടെ എല്ലാം എടുത്തുകൊണ്ട് പോയപ്പോ ബലി മഹാരാജാവിന്റെ ബാക്കിയുള്ള അസുരന്മാര് നോക്കുമ്പോ എന്താണ്, തന്റെ രാജാവിന്റെ എല്ലാം ഒരു കുള്ളന്റെ രൂപത്തിൽ വന്ന് എല്ലാം തട്ടിയെടുത്തുകൊണ്ട് പോയി. അങ്ങനെ അവർക്കെല്ലാം വേഷമായി. അവര് പറയും, ഇതൊരു ബ്രാഹ്മണന്റെ വേഷമല്ല, ഇത് വിഷ്ണു തന്നെയാണ്. ബ്രാഹ്മണന്റെ വേഷത്തിൽ വന്ന് നമ്മളെ രാജാവിനെ പറ്റിച്ചു. ദേവന്മാരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. അതുകൊണ്ട് നമുക്ക് ഇവരെ നമ്മുടെ രാജാവിനെ രക്ഷിക്കണം. നമ്മുടെ രാജാവിനെ ആ യജ്ഞത്തിൽ രക്ഷിച്ച് എല്ലാം തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് അവരെന്താ ചെയ്യാൻ പോകുന്നത്? നമ്മളെ രാജാവ് സത്യസന്ധനായതുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തത്. അത്രയും കാരുണ്യവാനായതുകൊണ്ടാണ് ബ്രാഹ്മണന്റെ രൂപത്തിൽ വന്ന്, കാരുണ്യവാനാന്ന് അറിഞ്ഞതുകൊണ്ടാണ് ബ്രാഹ്മണ രൂപത്തിൽ വന്ന് ഇങ്ങനെ കള്ളം പറഞ്ഞത്. അപ്പൊ നമ്മളുടെ എന്താണ് ഈ ഡ്യൂട്ടിയാണ്, നമ്മുടെ രാജാവിനെ രക്ഷിക്കുക എന്നുള്ളത് നമ്മളുടെ ഡ്യൂട്ടിയാണ്. അതുകൊണ്ട് ഇവരെല്ലാരും യുദ്ധം ചെയ്യാനായിട്ട് ചെല്ലുകയാണ്. അങ്ങനെ ദേശിച്ച് ബലി മഹാരാജാവിനെ രക്ഷിക്കാൻ വേണ്ടി എല്ലാരും വാമനനോട് യുദ്ധം ചെയ്യാൻ ചെല്ലുന്നു. അങ്ങനെ യുദ്ധം ചെയ്യാൻ ചെല്ലുന്ന കാണുമ്പോൾ തന്നെ ഭഗവാന്റെ ആ വിഷ്ണു ദൂതന്മാരുടെ ഭഗവാന്റെ കുറെ സോൾജേഴ്സ് ഉണ്ട്, ഭടന്മാര്. അവരെല്ലാരും നേരെ ഇവരെടുത്ത് യുദ്ധം ചെയ്യാൻ ചെല്ലുന്നു. അതായത് നന്ദ, സുനന്ദ, ബല, കുമത, അങ്ങനെ കുറെ, ഗരുഡൻ, ജയന്തൻ, അങ്ങനെ കുറെ ഭഗവാന്റെ പാർഷദന്മാരുണ്ട്. അവരെല്ലാരും അവർക്കെന്ന് പറഞ്ഞാൽ 10,000 ആനയുടെ ശക്തി ഉള്ളതാണ്. അവരെല്ലാരും ഈ അസുരന്മാരുടെ അടുത്ത് യുദ്ധം ചെയ്യാൻ ചെല്ലുന്നു. അപ്പൊ ബലി മഹാരാജാവ് ഇത് കാണുമ്പോ, കാരണം യുദ്ധം ചെയ്യുമ്പോൾ തന്റെ ഭടന്മാരെല്ലാം വധിക്കപ്പെടുകയാണ്. ബലി മഹാരാജാവിന്റെ ബാക്കിയുള്ള സേന എല്ലാം വധിക്കപ്പെടുകയാണ്. അപ്പൊ ബലി മഹാരാജാവിന് അറിയാം, കാരണം തന്റെ എല്ലാം നഷ്ടപ്പെട്ടു. ശുക്രാചാര്യരുടെ ശാപവും ഉണ്ട്. അതുകൊണ്ട് ബലി മഹാരാജാവ് അവരെടുത്ത് പറയും, നിങ്ങൾ ഇനി യുദ്ധം ചെയ്യരുത്, ഞാൻ പറയുന്ന വാക്ക് കേൾക്കൂ, നിങ്ങൾ ഒരിക്കലും യുദ്ധം ചെയ്യാൻ പോകരുത്. ഇപ്പോ നമ്മുടെ സമയം നമുക്ക് അനുകൂലമല്ല. നേരത്തെ സമയം നമുക്ക് അനുകൂലമായിരുന്നു. അപ്പൊ നമ്മൾ എന്തൊക്കെ ചെയ്താലും സമയം എന്ന് പറയുന്ന ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാൻ തന്നെയാണ് നമുക്ക് സന്തോഷവും അതുപോലെ ദുഃഖവും എല്ലാം തരുന്നത്. ആ സമയം നേരത്തെ നമുക്ക് അനുകൂലമായിരുന്നു. ആ സമയത്ത് ദേവന്മാർക്ക് അനുകൂലമല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ അതെല്ലാം തിരിഞ്ഞു. ഇപ്പൊ സമയം നമുക്ക് അനുകൂലമല്ല. അതുകൊണ്ട് നിങ്ങൾ യുദ്ധം ചെയ്യാൻ പോകുന്നത് ബുദ്ധിപരമല്ല. അതിനാൽ നിങ്ങൾ ഇതിൽ നിന്ന് പിൻവാങ്ങൂ, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോകാൻ പറയും. അങ്ങനെ ഈ അസുരന്മാരെല്ലാം അവിടെ നിന്ന് തന്റെ യജമാനന്റെ വാക്ക് കേട്ടിട്ട് എല്ലാ അസുരന്മാരും താഴെയുള്ള ലോകങ്ങളിലേക്ക് ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഗരുഡൻ വന്ന് നമ്മുടെ ബലിയെ ബന്ധിക്കുകയാണ്. അപ്പൊ ബലി രാജാവ് അങ്ങനെ നിസ്സഹായ അവസ്ഥയിൽ തളർന്നപ്പോൾ ഭഗവാൻ അവനോട് 3-ാം പടി ചോദിക്കുന്നു. അപ്പം 3-ാം പടി ചോദിക്കുമ്പോ ഇല്ല, കാരണം ഒന്നുമില്ല. ഭഗവാൻ വിഷ്ണുവിന്റെ ഉപദേശം മനസ്സിലാക്കി. വിഷ്ണുവിന്റെ വാഹകനായ ഗരുഡൻ വരുണന്റെ കയറുമായി ബലി രാജാവിനെ ഉടൻ പിടികൂടി. അങ്ങനെ ആ പാശം ഉപയോഗിച്ച് ബലിയെ പിടികൂടി ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ ബന്ധിച്ചപ്പോ എന്താണ്, അദ്ദേഹത്തിന്റെ എല്ലാ ശക്തിയും നഷ്ടപ്പെട്ടു. എല്ലാരും വിഷമിക്കുകയാണ്. ഉപരി ലോകത്തിലുള്ളവരും താഴെ ലോകത്തിലുള്ളവരും വരെ വിഷമിക്കുകയാണ്. കാരണം എല്ലാം കൊടുക്കുക, അറിഞ്ഞിട്ട് പോലും അദ്ദേഹം എല്ലാം കൊടുത്തതാണ്. അപ്പൊ അദ്ദേഹത്തിനെ വായിക്കുകയാണ്, അയ്യോ എന്ത് കഷ്ടമാണ്, എന്ത് അവസ്ഥയാണ് അദ്ദേഹത്തിന്റെ. എല്ലാം നഷ്ടപ്പെട്ട് ഇരുന്നിട്ടും, ഈ ഒരു ബന്ധനത്തിൽ ഇരുന്നിട്ട് പോലും അദ്ദേഹം എന്താണ് ചെയ്തത്? ആ ദൃഢനിശ്ചയത്തിൽ നിന്നും പിൻവാങ്ങിയില്ല. അദ്ദേഹം അതിൽ തന്നെ ഉറച്ചു നിന്നു, എല്ലാം നഷ്ടപ്പെട്ടു പോയപ്പോഴും. അങ്ങനെ ഭഗവാൻ ചോദിക്കുന്നു, 2 കാൽക്ക് വെച്ച് ഞാൻ നിന്റെ എല്ലാം എടുത്തു, ഇനി എനിക്ക് വെക്കാനുള്ള 3-ാമത്തെ പടി എവിടെയാണ്?
സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഈ പെയ്യുന്ന മഴയും എല്ലാം ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ഇപ്പൊ എന്റെ ഈ 2 കാലം കൊണ്ടെടുത്തു. എന്റെ ഭൂർലോകവും എല്ലാം ഇപ്പൊ എന്റെ അടുത്താണ്. രണ്ടാമത്തെ കാല് വെച്ച് ഞാൻ ഉപരിലോകം എടുത്തു, ആദ്യത്തെ കാല് വെച്ച് താഴെ ലോകം എടുത്തു, ബാക്കി എല്ലാം എന്റെ അടുത്തായി. അപ്പോൾ ഞാൻ എവിടെയാണ് മൂന്നാമത്തെ ലോകം കാല് വെക്കുക? നീയല്ലേ വാക്ക് പറഞ്ഞത് 3 അടി മണ്ണ് തരാമെന്ന്. അപ്പോ നീ പറഞ്ഞ വാക്ക് പാലിക്കാൻ സാധിക്കാത്തത് കൊണ്ട് നീ നേരെ എവിടെ പോകും? നരകലോകത്തിലോട്ട് പോകും. അപ്പൊ ശുക്രാചാര്യർ പറഞ്ഞതനുസരിച്ച് നിനക്കെല്ലാം നഷ്ടപ്പെട്ടു, നീ ഇനി നരകത്തിലോട്ട് പോകേണ്ടി വരും എന്ന് പറയുന്നു. അങ്ങനെ അദ്ദേഹം എല്ലാം നഷ്ടപ്പെട്ടിരുന്നപ്പോൾ എല്ലാം തലകുനിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് സങ്കടമുണ്ട്, താൻ പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള സങ്കടത്തിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഭാര്യയായ വിന്ധ്യാവലി, ആ വിന്ധ്യാവലിക്കും മനസ്സിലായി. അപ്പൊ വിന്ധ്യാവലിയും എന്താണ് പറയുന്നത്? തന്റെ ഭർത്താവിനെ ബന്ധിപ്പിച്ചത് പിന്തുണയ്ക്കുകയാണ്. ശരിയാണ്, ഈ ബന്ധിപ്പിച്ചത് ശരിയാണ്. കാരണം എല്ലാം എന്റെ ആണ് എന്നുള്ള തോന്നൽ, ഈ പറയുന്ന ഒന്നും അദ്ദേഹത്തിന്റെ അല്ല എന്ന് മനസ്സിലാക്കാതെ എല്ലാ ഐശ്വര്യവും കിട്ടപ്പോൾ ഭഗവാനെ മറന്ന് ജീവിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് അദ്ദേഹം അത്രയും ബുദ്ധിശൂന്യമായി പെരുമാറിയത് കൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിന് കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. ഭാര്യ വന്ന് കുറ്റപ്പെടുത്തുകയാണ്. കാരണം എല്ലാം എന്റെ ആണെന്ന് ചിന്തിക്കുന്നു. അപ്പോ ഒരു ബ്രാഹ്മണൻ വരുമ്പോ എന്റേതാണ് എന്ന് ഒരാൾക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിലല്ലേ അത് ദാനം ചെയ്യാൻ പറ്റുന്നു. പക്ഷെ ഇതൊന്നും നമ്മുടെ അല്ല, എല്ലാം ഭഗവാന്റെയാണ്. ഭഗവാന്റെ ആകുമ്പോ അത് ഭഗവാന്റെ സ്ഥാനം കൊടുക്കുന്നു എന്നുള്ള രീതി ചിന്തിക്കണം. ഇത് എന്റെ ആണെന്ന് ചിന്തിച്ചാണ് എല്ലാ ദാനവും കൊടുക്കുന്നത്. അതിനാൽ ഈ കൊടുത്ത ശിക്ഷ അദ്ദേഹം അർഹിക്കുന്നതാണ് എന്ന് വിന്ധ്യാവലി തന്നെ പറയുകയാണ്. അപ്പൊ എല്ലാരും സങ്കടപ്പെട്ടു. പ്രഹ്ലാദൻ വരും. പ്രഹ്ലാദ മഹാരാജാവ് അവിടെ വന്നിട്ട് തന്റെ ഭഗവാൻ അവിടെ വന്ന് നിൽക്കുകയാണല്ലേ. ഭഗവാനെ കണ്ട് പ്രഹ്ലാദൻ തന്നെ പറയുന്നുണ്ട്, എല്ലാം കൊടുക്കുന്നതും അങ്ങ് തന്നെ, എല്ലാം എടുക്കുന്നതും അങ്ങ് തന്നെ. ഇവനെ ശിക്ഷിക്കുന്നതും രക്ഷിക്കുന്നതും എല്ലാം അങ്ങ് തന്നെയാണ് എന്ന് പ്രഹ്ലാദൻ പറയും. അപ്പൊ പ്രഹ്ലാദൻ അറിയാം ഭഗവാന്റെ വരവും ആ ഭഗവാന്റെ ഉദ്ദേശം എന്താണ് എന്ന്. വരുണന്റെ കയറിൽ പിടിക്കപ്പെട്ട ബലി മഹാരാജാവ് ഭഗവാനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിതാമഹൻ പ്രഹ്ലാദ മഹാരാജാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടു. പരമപുരുഷനെ ബലി മഹാരാജാവിന്റെ സ്വത്തുക്കൾ കൗശലപൂർവ്വം കൈക്കലാക്കി രക്ഷിച്ചത് എങ്ങനെയെന്ന് വിവരിച്ചു. പ്രഹ്ലാദ മഹാരാജാവ് സന്നിഹിതരായപ്പോൾ ബ്രഹ്മാവും ബലിയുടെ ഭാര്യ വിന്ധ്യാവലിയും പരമഭഗവാന്റെ ഔന്നിത്യത്തെ കുറിച്ച് വിവരിച്ചു. ബലി മഹാരാജാവ് എല്ലാം ഭഗവാൻ സമർപ്പിച്ചതിനാൽ അവന്റെ മോചനത്തിനായി പ്രാർത്ഥിച്ചു. ബ്രഹ്മാവ് പോലും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉള്ളതെല്ലാം അങ്ങേക്ക് തന്നില്ലേ, അദ്ദേഹത്തിനെ ഇനി ബന്ധിപ്പിക്കണോ, അദ്ദേഹത്തിനെ വെറുതെ വിട്ടുകൂടെ എന്ന് ബ്രഹ്മാവ് വരെ പറയും. അപ്പോ പ്രഹ്ലാദനൊക്കെ വരുമ്പോ ബലി മഹാരാജാവിന് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം അത്രയും വലിയ ഭക്തനാണ്. ആ ഭക്തനായ തന്റെ പിതാമഹൻ പ്രഹ്ലാദന്റെ മുമ്പിൽ താൻ തലകുനിച്ച് ഇങ്ങനെ ഈ പാശത്തിൽ ബന്ധിക്കപ്പെട്ട് നിൽക്കുകയല്ലേ, പറഞ്ഞ വാക്ക് പാലിക്കാൻ സാധിച്ചില്ലല്ലോ, അങ്ങനെയുള്ള വിഷമത്തിൽ ഇരിക്കുകയാണ്. അങ്ങനെ ബലി മഹാരാജാവ് അദ്ദേഹത്തിന്റെ അടുത്ത് പറയും, ഈ ഒരു വാക്ക് എനിക്കിപ്പോ പാലിക്കാൻ സാധിച്ചില്ലെങ്കിലും എനിക്കിനി അങ്ങേക്ക് തരാൻ പറ്റുന്നത് എന്റെ ഈ ശരീരമാണ്. എനിക്ക് എല്ലാം ഉള്ള ഒരാളായ ഞാൻ എന്നെ അങ്ങേക്ക് തന്നില്ലല്ലോ, അങ്ങേക്ക് എന്നെ സ്വീകരിക്കാമെന്ന് പറഞ്ഞ് തലകുനിച്ച് നിൽക്കുകയാണ്. അപ്പൊ അങ്ങയുടെ തൃപ്തിക്കായി ഞാൻ എന്റെ ശരീരം വെക്കുമ്പോൾ മൂന്നാമത്തെ ചുവട് എന്റെ തലയിൽ വെക്കുക. ഭഗവാൻ 2 ചുവടുകളാൽ പ്രപഞ്ചം മുഴുവൻ മൂടിയിരിക്കെ ബലി മഹാരാജാവിന്റെ ശിരസ് മൂന്നാമത്തെ ചുവട് എങ്ങനെ മതിയാകും എന്ന് ഒരാൾ ചോദിച്ചേക്കാം. അപ്പൊ ഒരാൾ ചോദിക്കും, എന്താ ചോദിക്കുക? 2 ചുവടുകളാൽ പ്രപഞ്ചം മുഴുവൻ മൂടിയിരിക്കുകയാണ്, അപ്പോ ഒരു ചെറിയൊരു ശിരസ് മാത്രം എങ്ങനെ മതിയാകും? എന്നാൽ ബലി എന്താണ് ചിന്തിച്ചത്? ഈ എല്ലാത്തിന്റെ ഉടമസ്ഥാവകാശം ഉള്ള ഒരു വ്യക്തി, ആ വ്യക്തി കൈവശമുള്ളതിനേക്കാൾ വലുതായിരിക്കണം. ഇതെല്ലാം കൈവശം ഉണ്ടായിരുന്ന ഒരാളായിരുന്നല്ലോ ഞാൻ, അപ്പൊ ആ ആള് ഉള്ള സാധനത്തിനേക്കാൾ വലുതായിരിക്കണം എന്ന് ചിന്തിച്ച അദ്ദേഹം തന്റെ തല കുനിച്ചു കൊടുത്തു. അതിനാൽ ഭഗവാൻ എല്ലാ സ്വത്തുക്കളും കൈക്കലാക്കിയെങ്കിലും ഉടമസ്ഥനായ ബലി മഹാരാജാവിന്റെ തല ഭഗവാന്റെ മൂന്നാമത്തെ പടിക്ക് മതിയായ സ്ഥാനം നൽകും എന്ന് ബലി ചിന്തിച്ചു. അങ്ങനെ തന്റെ തല താഴ്ത്തി കൊടുക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
അങ്ങനെ വാമനൻ തന്റെ മൂന്നാമത്തെ ചുവട് ബലിരാജാവിന്റെ തലയിൽ വെച്ചു. തലയിൽ വെച്ചതേ ഉള്ളൂ. നമ്മൾ എന്താണ് പറയുന്നത്? തലയിൽ ചവിട്ടി താഴ്ത്തി പാതാളത്തിൽ കൊണ്ടുപോയി എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. ശരിക്കും എന്താണ് സംഭവിച്ചത്? അദ്ദേഹം അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. എന്താണ് ബലി മഹാരാജാവ് ഇങ്ങനെ പറഞ്ഞപ്പോ ഭഗവാൻ ഇത്രയും ഉയർന്ന ഇങ്ങനെ ചിന്തിക്കാൻ മറ്റാർക്കും കഴിയില്ല. നിന്നേക്കാളും ഇതിനു മുമ്പും ഇതിനു ശേഷവും വരില്ല. കാരണം ആത്മസമർപ്പണമാണ്, ഭഗവാന് വേണ്ടി എല്ലാം അർപ്പിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെയുള്ള ഒരു ഭക്തന് ഏത് ലോകത്ത് പോകാനാ പറയുന്നത്? സുതല ലോകത്തിലേക്ക് പോകാനാണ് പറയുന്നത്. എല്ലാരും പ്രകീർത്തിക്കും ബലി മഹാരാജാവിനെ. കാരണം അത്രയും ഉയർന്ന ഭക്തനാണ്. തനിക്ക് വേണമെങ്കിൽ ഗുരു പറയുന്ന കേട്ട് ഇതിൽ നിന്ന് പിന്മാറായിരുന്നു. പക്ഷെ എല്ലാം അറിഞ്ഞിട്ട് പോലും ഭഗവാന് വേണ്ടി എല്ലാം സമർപ്പിക്കാൻ തയ്യാറായി. സ്വന്തം ശരീരം പോലും സമർപ്പിക്കൂ, എന്റെ തലയിൽ കാല് വെച്ചുകൊള്ളൂ എന്ന് പറഞ്ഞു. അത് വേറൊരാൾക്കും ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോ തന്റെ കൊച്ചുമകനായ ബലി ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് പ്രഹ്ലാദന് വളരെ സന്തോഷമായി. പ്രഹ്ലാദൻ പറയും, എല്ലാ പ്രപഞ്ചത്തിലുള്ളവരും ആരാധിക്കുന്ന ഭഗവാനാണ്. ബ്രഹ്മാവും ശിവനും പോലും അദ്ദേഹത്തിന്റെ ആ കാൽപാദത്തെ കാത്തിരിക്കുകയാണ്. എന്നിട്ട് ആ കാല് നിന്റെ തലയിൽ വെക്കാൻ പറ്റിയത് അതെന്ത് ഭാഗ്യമാണ്. അങ്ങനെ നിനക്ക് കിട്ടിയ ഈ ഒരു കാരുണ്യം ബ്രഹ്മാവിനോ ശിവനോ ലക്ഷ്മി ദേവിക്ക് പോലും വന്നിട്ടില്ല. അപ്പൊ പിന്നെ ദേവന്മാരുടെ കാര്യം പറയേണ്ടതുണ്ടോ? അപ്പൊ അത്രയും വലിയ അനുഗ്രഹമാണ് നിനക്ക് കിട്ടിയത് എന്ന് പറയും. കാരണം ഭഗവാന്റെ കാൽപാദം എന്ന് പറഞ്ഞാൽ അത്രയും ദുർലഭമാണ് കിട്ടാനായിട്ട്. എല്ലാരും ആ ഒരു കാരുണ്യത്തില് ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു ലീല ബലി മഹാരാജാവിന്റെ സ്വർഗീയ വിമാനത്തിൽ നിന്ന് സുതല ലോകത്തിലേക്ക് അദ്ദേഹത്തിനെ മാറ്റി. അപ്പൊ സുതല ലോകം നിനക്ക് തരാം. ഭഗവാൻ എന്താണ് ചവിട്ടി താഴ്ത്തി എല്ലാം ഉപേക്ഷിക്കുകയല്ല. ഈ സുതല ലോകം എന്ന് പറഞ്ഞാൽ വിശ്വകർമാവ് നിർമ്മിച്ച ഈ ലോകം എന്ന് പറയുന്നത് ഇന്ദ്രന്റെ സ്വർഗം. ആ സ്വർഗത്തിന്റെ 100 മടങ്ങ് മികച്ചതാണ് സുതല ലോകം. അപ്പൊ ഇന്ദ്രൻ നിന്ന് ഭരിക്കുന്ന ആ ഇന്ദ്രലോകത്തിനെ 100 ഇരട്ടി സൗകര്യങ്ങളുള്ള ലോകമാണ് സുതലം. അപ്പൊ ഇന്ദ്രനെ സ്ഥാനങ്ങൾ തിരിച്ചു കൊടുത്തിട്ട് ചവിട്ടി താഴ്ത്തി അങ്ങ് താഴെ ദുരിതം അനുഭവിക്കുകയാണോ ബലി മഹാരാജാവ്? അല്ല, അത്രയും ഐശ്വര്യമാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഭഗവാൻ തന്റെ ഭക്തന്റെ ഭൗതിക സമ്പത്ത് നഷ്ടപ്പെട്ടപ്പോൾ അതിനർത്ഥം ഭഗവാൻ അവനെ ദരിദ്രത്തിലാക്കുന്നു എന്നല്ല. ഭൗതിക സമ്പത്തെല്ലാം നഷ്ടമാക്കിയിട്ട് ഭഗവാൻ എന്താ ചെയ്തത്? ഉയർന്ന സ്ഥാനത്തിലേക്ക് ഉയർത്തുകയാണ് ചെയ്തത്. ഇപ്പോ ഒരു അച്ഛൻ വന്നിട്ട് 2 മുട്ടായി ഒരു കുട്ടിയുടെ കയ്യിൽ, ആകെ 2 മുട്ടായിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അച്ഛൻ വന്ന് ആ 2 മുട്ടായി എടുത്തു. തിരിച്ചെന്താ കൊടുത്തത്? ഒരു പെട്ടി നിറച്ച് മുട്ടായി കൊടുക്കുന്നു. അതുപോലെയാണ് ആ ഉള്ള ചെറിയ സ്ഥലം കയ്യിലാക്കി എന്ന് പറഞ്ഞിട്ട് വലിയ ഐശ്വര്യമുള്ള ഒരു സുതല ലോകം കൊടുത്തു. കൂടാതെ അദ്ദേഹത്തിന് ഇന്ദ്രനാകണം എന്നൊരാഗ്രഹം ഉള്ളത് കൊണ്ട് അടുത്ത മന്വന്തരത്തില് ഇന്ദ്രനാകാനും അടുത്ത ഇന്ദ്രനായിട്ട് ബലി മഹാരാജാവായിരിക്കും എന്നും പറഞ്ഞു. അപ്പോ ഇപ്പോ ഒരു ഇന്ദ്രനാണ് ഇന്ദ്രലോകം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കാലാവധി കഴിയുമ്പോൾ, അപ്പൊ ഇന്ദ്രൻ എന്നൊക്കെ പറയുന്ന ഒരു പോസ്റ്റ് ആണ്. നമ്മൾ പ്രൈം മിനിസ്റ്റർ, ചീഫ് മിനിസ്റ്റർ എന്നൊക്കെ പറയുന്ന പോലെ ഒരു പോസ്റ്റ് ആണ്. ആ പോസ്റ്റിൽ ഇപ്പൊ ഇരിക്കുന്ന വ്യക്തിയുടെ കാലാവധി കഴിയുമ്പോൾ അടുത്ത മന്വന്തരം ആകുമ്പോൾ ആ ഇന്ദ്രന്റെ സ്ഥാനത്ത് ആരാണ് വരുന്നത്? ബലി മഹാരാജാവാണ് വരുന്നത്. ഇതിലും ഉപരിയായിട്ട് എന്താണ് ചെയ്യുന്നത്? ഇപ്പൊ ഇന്ദ്രന്റെ സ്ഥാനത്തിനേക്കാളും വലിയ ഉയർന്ന സ്ഥാനമാണ് സുതല ലോകം. അപ്പൊ ഇന്ദ്രൻ ആഗ്രഹം തോന്നൂലേ എനിക്കും അവിടെ പിടിച്ചടക്കണമെന്ന്? അതുകൊണ്ട് ഭഗവാൻ അവിടെ സംരക്ഷണത്തിനായിട്ട് നിൽക്കുകയാണ്. ഭഗവാൻ പറഞ്ഞു, ഈ ഒരു ലോകത്തില് കൂടാതെ നിനക്ക് എപ്പോഴും എന്നെ കാണാം, എന്റെ സംരക്ഷണം ആ ലോകത്ത് വരും, മറ്റു ഒരു വിഷമങ്ങളും ആ ലോകത്ത് ഉണ്ടാവുകയില്ല. കൂടാതെ നിന്റെ കുടുംബങ്ങളെ ഒന്നും പിരിഞ്ഞിരിക്കണ്ട, എല്ലാ കുടുംബത്തോടു കൂടി നിനക്ക് അവിടെ സുഖമായിട്ട് താമസിക്കാം. കണ്ടോ, ബലി മഹാരാജാവ് തന്റെ കുടുംബത്തിൽ നിന്ന് വേർപിരിയാൻ അവകാശപ്പെട്ടില്ല, പകരം കുടുംബാംഗങ്ങളോടൊപ്പം താമസിക്കാനാണ് അനുവദിച്ചത്. സ്വന്തം ഭക്തനോട് ഏറ്റവും കരുണയുള്ള 3 ലോകങ്ങളുടെ അധിപനായ പരമപുരുഷൻ സുതല ലോകത്തിൽ ബലി മഹാരാജാവിന്റെ വാതിൽക്കൽ കയ്യിൽ ഗദയുമായി നിൽക്കുന്നുണ്ട്. അവിടെ ഒരു ഭടനെ പോലെ അവിടെ നിൽക്കുകയാണ്. അതിന് പ്രൊട്ടക്ഷൻ ആയിട്ട് കയ്യിൽ ഗദയുമേന്തി ആ ഭക്തനോടുള്ള ആ ഒരു സ്നേഹം കൊണ്ട് എല്ലാത്തിന്റെ അധിപനായിട്ടുള്ള നമ്മുടെ അർജുനന്റെ തേരാളിയായി നിൽക്കുന്ന പോലെ ഇവിടെ ബലി മഹാരാജാവിന്റെ ആ ഒരു കൊട്ടാര വാതിൽക്കൽ
ഗദയും ഏന്തി ഭഗവാൻ അവിടെ കാവൽക്കാരനായിട്ട് നിൽക്കുകയാണ്. അപ്പൊ തന്റെ ഭക്തന് വേണ്ടി എന്തും ചെയ്യാൻ ഭഗവാൻ തയ്യാറാണ്. ഇനി 23-ാമത്തെ അധ്യായത്തിലെ 31-ാമത്തെ ശ്ലോകം. ക്രിയാമനേ കർമ്മനിതം ദൈവേ പിത്രേത മാനുഷേ യത്ര യത്രാനുകീർത്തേത തത്തേഷാം സുഹൃതം വിദുഃ. അപ്പൊ ഇത് ഈ വാമനദേവന്റെ ഈ ഒരു കഥ കേട്ടാലുള്ള ഗുണം എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. ആചാരാനുഷ്ഠങ്ങൾക്കിടയിൽ വാമനദേവന്റെ പ്രവർത്തനങ്ങൾ വിവരിക്കുമ്പോഴെല്ലാം ദേവതകളെ പ്രീതിപ്പെടുത്താനോ പിതൃലോകത്തെ പിതൃക്കളെ പ്രീതിപ്പെടുത്താനോ വിവാഹം പോലുള്ള ഒരു സാമൂഹിക ചടങ്ങ് നടത്തുകയാണെങ്കിൽ അപ്പോൾ ആ ചടങ്ങ് അങ്ങേയറ്റം മംഗളകരമാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഈ വാമനദേവനും മഹാബലിയുടെയും ഈ ഒരു ലീല നമ്മൾ ഏതിലും ഒരു ചടങ്ങിൽ ഇങ്ങനെ വായിക്കുകയാണെങ്കിൽ, അതായത് പിതൃക്കളെ പ്രീതിപ്പെടുത്താനുള്ള ചടങ്ങ് നടത്തുമ്പോഴോ ദേവതകളെ പ്രീതിപ്പെടുത്തുന്ന സമയത്ത് വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങൾ നടക്കുമ്പോൾ ആ ഒരു ചടങ്ങ് എങ്ങനെയുള്ളതായിരിക്കും? അങ്ങേയറ്റം മംഗളമായിരിക്കും. അപ്പൊ ഓരോ അവതാരം നമ്മളിങ്ങനെ വായിക്കുമ്പോൾ അതിന്റെ ഒരു ഗുണം എന്താണ് എന്നുള്ളതാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ ഇതാണ് നമ്മളുടെ വാമനദേവന്റെ ആ ഒരു അവതാര ഉദ്ദേശം. ഒരിക്കലും അദ്ദേഹം മഹാബലിയെ ചവിട്ടി താഴ്ത്തിയിട്ടില്ല, അദ്ദേഹത്തിനെ ഉയർത്തുകയാണ് ചെയ്തത് സുതല ലോകത്തിൽ. കൂടാതെ ഭഗവാൻ സ്വയം അവിടെ കാവൽക്കാരനായിട്ട് നിൽക്കുകയാണ്. വേറെ ആർക്കാണ് ഇങ്ങനെ ഒരു കാരുണ്യം, ഭഗവാന്റെ ആ ഒരു കാരുണ്യം ലഭിക്കുക? അപ്പൊ അത്രയും ഉയർന്ന സ്ഥാനമാണ്. മഹാജന്മാരിൽ ഒരാളാണ് ബലി മഹാരാജാവ്. നമ്മള് ചെയ്യുന്ന ഭക്തിയുത സേവനത്തിൽ 9 ഭക്തിയുത സേവനം ചെയ്യുന്നതിൽ 9ാമത്തെ ആത്മനിവേദനം സ്വയം ഭഗവാന് സമർപ്പിച്ച അത്രയും മഹാനായ വ്യക്തിയാണ് ബലി മഹാരാജാവ്. അപ്പൊ ബലി മഹാരാജാൻ അത്രയും വലിയ ഭക്തനാണ്. പക്ഷെ നമ്മുടെ നാട്ടിലുള്ളവര് ഭഗവാൻ പറ്റിച്ചു. അപ്പൊ ശരിക്കും ഇത് അസുരന്മാരാണ് അങ്ങനെ പറയുന്നത്. ശുക്രാചാര്യരും എന്താണ് പറയുന്നത്? പറ്റിക്കുകയാണ് ചെയ്തത്, നിന്റെ എല്ലാം എടുത്തുകൊണ്ട് പോയതാണ്, എല്ലാം നഷ്ടപ്പെട്ട് അവിടെ പാതാളത്തിൽ പോയി അവിടെ പാവം കഷ്ടപ്പെട്ടു, വർഷത്തിൽ ഒരിക്കൽ തന്റെ പ്രജകളെ കാണാൻ ഇവിടെ വരുന്നു. പക്ഷെ എങ്ങനെയാണ് അവിടെ ബലി മഹാരാജാവ് നിൽക്കുന്നത്? അവിടെ ഭഗവാന്റെ പ്രൊട്ടക്ഷനോട് കൂടി ഒരു ദുഃഖവുമില്ല, അവിടെ വ്യാധി ഉണ്ടാകില്ല, മനസമാധാനത്തോടു കൂടി നിനക്ക് അവിടെ നല്ല രീതിയിൽ ആരോഗ്യമായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ നമ്മളെ ഭൂമിയിലുള്ള പോലെ അസുഖങ്ങളും പിന്നെ മാനസികമായ സമ്മർദ്ദങ്ങളും ഡിപ്രഷനും അങ്ങനെ ഒന്നുമില്ല. ആ ലോകത്തുള്ള പ്രജകൾക്ക് പോലും നിനക്ക് നല്ല രീതിയിൽ നിനക്ക് അവിടെ ഭരിക്കാം. കൂടാതെ ഒരു ഉപദേശം കൂടെ ഭഗവാൻ കൊടുക്കുന്നുണ്ട്. നിന്റെ പ്രജകൾ എപ്പോഴെങ്കിലും നിന്റെ വാക്ക് നിന്ദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിനക്ക് അവരെ വധിക്കാനുള്ള അനുവാദവും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ, അപ്പൊ കൂടെ ഉള്ളവരെല്ലാം രാക്ഷസന്മാരാണ്. ഇപ്പൊ രാക്ഷസന്മാരാണെന്ന് പറയുമ്പോൾ അവരുടെ ഉദ്ദേശം അറിയാലോ, അവരെല്ലാം എന്താണ് ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി പലതും ചെയ്യും. അപ്പൊ ബലി മഹാരാജാവിന്റെ വാക്കുകൾ കേൾക്കാതിരിക്കുന്നവർക്ക് അതിന് തക്കതായിട്ടുള്ള ശിക്ഷയും കൊടുക്കാം. അപ്പൊ അത്രയും നല്ല രീതിയിൽ ബലി മഹാരാജാവ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മന്വന്തരമാകുമ്പോ അദ്ദേഹം തന്നെ ആയിരിക്കും ഇന്ദ്രനാകുന്നത്. ശ്രീവാമനദേവ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നന്നായി പറഞ്ഞു, നന്നായിട്ട് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കഴിഞ്ഞ ദിവസം ഒരു മാതാജിയോട് ഡൗട്ട് ചോദിച്ചിരുന്നല്ലോ, അതിഥി ദേവിയുടെയും ദിതിക്കും എന്തുകൊണ്ടാണ് അസുരനും? അത് ആരായിരുന്നു ആ മാതാജി? ആരായിരുന്നു? എന്തായാലും കശുവിന്റെ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ വിജയകുമാരി മാതാജി. അതെ മാതാജി. അത് ഞാൻ ചോദിച്ചു. അതെന്താന്ന് വെച്ചാല് അതിഥി ദേവിയും ദിതിയും. അപ്പൊ അതിഥിയും ദിതിയും നമ്മുടെ ദക്ഷന്റെ മക്കളില് രണ്ടുപേരാണ്. അപ്പൊ ഇവർ രണ്ടുപേരും കശ്യപ പ്രജാപതി ദക്ഷന്റെ കുറെ മക്കളെ വിവാഹം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം എന്ന് പറഞ്ഞാല് ഒരുപാട് വർഷം ഇങ്ങനെ തപസ്സൊക്കെ ചെയ്തിട്ട് ഏതെങ്കിലും ഭാര്യമാരുടെ അടുത്ത് ചെല്ലും. അപ്പൊ അവർക്ക് കുട്ടികൾ ഉണ്ടാവും. പിന്നെ അദ്ദേഹം വീണ്ടും തപസ്സിന് പോകും. പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ് വരുന്നത്. പിന്നെ കുറച്ച് ദിവസം ഏതെങ്കിലും ഒരു ഭാര്യയുടെ കൂടെ നിൽക്കും. അങ്ങനെയാണ്. അപ്പൊ ദിതിക്ക് മാത്രം സമയമായില്ല, ബാക്കിയുള്ളവർക്കെല്ലാം മക്കളായിക്കൊണ്ടിരിക്കുന്നു, തനിക്ക് കുട്ടികളായില്ല. അങ്ങനെ ഒരു ദിവസം ദിതിയുടെ അടുത്ത് കശ്യപൻ ചെല്ലുകയാണ്. അപ്പൊ ദിതിയുടെ അടുത്ത് ചെല്ലുമ്പോ നമ്മള് കണ്ടു എങ്ങനെയാണ് ഹിരണ്യകശിപു ജനിച്ചത്, ഏത് സമയത്താണ് ഹിരണ്യകശിപു ജനിച്ചത്?
അതെ. ആ, വൈകുന്നേരത്തെ സമയം സന്ധ്യാസമയത്ത് സന്ധ്യാസമയം. അതെ അതെ സന്ധ്യാസമയത്ത് സന്ധ്യാസമയം. അപ്പൊ ദിദിക്ക് ഈ ഒരു തനിക്ക് കുട്ടികൾ വേണം എന്നുള്ള ചിന്തയിൽ കശ്യപൻ നടന്നപ്പോ ആ സന്ധ്യ സമയം ആയിട്ട് പോലും ദിദി എന്താണ് ചെയ്യുന്നത്? നമുക്കിപ്പോ തന്നെ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കാം എന്നുള്ള രീതിയിൽ ആ ഒരു ആസക്തി വന്ന് ഭർത്താവിനെ സമീപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ സമീപിച്ചപ്പോ അദ്ദേഹം പറയുന്നുണ്ട്, ഇത് സമയം ശരിയല്ല, ഈ സമയത്ത് അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഈ സന്ധ്യ സമയം എന്ന് പറയുമ്പോൾ ഭൂതപ്രേതാദികളൊക്കെ വരുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ദുരാത്മാവുകളൊക്കെ ആയിരിക്കും നമുക്ക് കുട്ടിയായിട്ട് വരിക. അതുകൊണ്ട് ഇത് ശരിയായ സമയമല്ല. പക്ഷെ എന്നിട്ടും തന്റെ ആഗ്രഹം സാധിക്കാൻ ആ അതായത് ശാസ്ത്രങ്ങളിലൊക്കെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ചെയ്യരുത് ഇത് ചെയ്യരുത്. എന്നിട്ടും അത് ചെയ്യാതെ ആ ശാസ്ത്രം പറഞ്ഞതും അനുസരിക്കാതെ തന്റെ ഭർത്താവ് പറഞ്ഞതും അനുസരിക്കാതെ ആ ഒരു സന്ധ്യ സമയത്ത് കുട്ടികളെ ഉണ്ടാക്കാൻ ശ്രമിച്ചു. അങ്ങനെ ആ ഹിരണ്യകശിപു ഹിരണ്യാക്ഷന്റെ ആ ശാപം കിട്ടി, ജയവിജയന്മാര് ശാപം കിട്ടി വന്നതാണല്ലോ. അപ്പൊ അങ്ങനെ ദിദിയുടെ മക്കളായിട്ട് വരികയാണ്. പക്ഷെ ദിദിക്ക് ഇതിനു ശേഷം അദ്ദേഹം പറയും, നിനക്കുണ്ടാകുന്ന കുട്ടികൾ ഈ ഭയങ്കര അക്രമികളായിരിക്കും, ഈ ലോകത്തിന് തന്നെ ദോഷമായിട്ടുള്ള മക്കളായിരിക്കും നിനക്കുണ്ടാകുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ ദിദിക്ക് ഇതിന് ശേഷം ഒരു കുറ്റബോധം വരും. അപ്പൊ ദിദിയുടെ വയറ്റില് ഈ കുട്ടികൾ കിടക്കുമ്പോ അവര് വയറ്റിൽ കിടക്കുമ്പോ തന്നെ ഒരുപാട് ദുശകുനങ്ങൾ, ഭൂമി കുലുക്കം ഉണ്ടാകുന്നു, പ്രളയം ഉണ്ടാകുന്നു, അതുപോലെ കൊടുങ്കാറ്റ്, ചുഴലിക്കാറ്റ്, അങ്ങനെ ഒരുപാട് പ്രകൃതി ദുരന്തങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോഴേ മനസ്സിലായി, അപ്പൊ ഈ കുട്ടികൾ വയറ്റിൽ കിടന്നപ്പോഴേ ഇവരിങ്ങനെ വെളി വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന് ദിദി വിഷമിക്കുമായിരുന്നു. അങ്ങനെ 100 വർഷം വരെ ദിദി ഇങ്ങനെ പിടിച്ചു വെക്കും, കുട്ടികളെ ഇങ്ങനെ പ്രസവിക്കാതെ ഇങ്ങനെ പിടിച്ചു വെക്കും. അങ്ങനെ ആദ്യത്തെ അസുരന്മാരായിട്ടാണ് ഈ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും വരുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ക്ലിയർ ആണോ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിജയകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മുനിയും മഹർഷിയും തമ്മിലുള്ള വ്യത്യാസം ഞാൻ ചോദിച്ചു. അത് അങ്ങനെ പറഞ്ഞില്ല. അത് രണ്ടും ഇങ്ങനെ പര്യായം പോലെ പറഞ്ഞോളൂ, അല്ലാതെ അറിയില്ല മാതാജി. പിന്നെ മാതാജി പറഞ്ഞ ചോദ്യം, എന്തുകൊണ്ടാണ് ശുക്രാചാര്യര് രുടെ ഗുരുവായി? അതെ, അത് ഞാൻ കൊറേ പേരെ ചോദിച്ചു. വിഷ്ണുവിന്റെ ഭഗവാന്റെ ശത്രുവായിട്ട് എങ്ങനെ ശത്രുവായിട്ട്? അതെ, അത് കുറെ പേരെ ഞാൻ ചോദിച്ചു. അപ്പൊ പക്ഷെ അങ്ങനെ ഒരു ഗുരുപരമ്പരയിൽ കൂടെ കിട്ടിയ ഒരു ഉത്തരമില്ല, അല്ലാതെ സെർച്ച് ചെയ്യാൻ ഉള്ള രീതിയിലാണ്. കാരണം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കൂടുതൽ സ്ട്രെസ് ചെയ്യില്ലല്ലോ നമ്മൾ. മാതാജി മനസ്സിൽ വെച്ചിരുന്ന അത് എപ്പോഴെങ്കിലും കിട്ടുകയാണെങ്കിൽ അല്ല, അതിന്റെ ഒരു താൽക്കാലിക ഉത്തരം കിട്ടിയിട്ടുണ്ട്. കാരണം അത് അല്ലാതെ ഗുരുപരമ്പരയിൽ കൂടെ അങ്ങനെ സ്പെസിഫിക് ആയിട്ട് നമുക്ക് ഭാഗവതത്തിൽ നിന്ന് പറയാനില്ല. അല്ലാതെ വേറെ പുരാണങ്ങളിൽ നിന്ന് പറഞ്ഞതാണ്. അതായത് ഇദ്ദേഹം കശ്യപ അതായത് ബൃഹസ്പതിയും ശുക്രാചാര്യരും അവര് പഠിക്കാൻ പോകുന്നത് ബൃഹസ്പതിയുടെ പിതാവ് അംഗിര മഹർഷിയുടെ അടുത്താണ്. അപ്പം ഇവര് രണ്ടുപേരിൽ ഏറ്റവും കേമനായിട്ടുള്ളത് ശുക്രാചാര്യർ തന്നെയാണ്. പക്ഷെ അംഗിര മഹർഷിക്ക് തന്റെ പുത്രനോടായിരുന്നു കൂടുതൽ വാത്സല്യം. അപ്പം തന്റെ ശിഷ്യനാണ് രണ്ടുപേരെങ്കിലും ആ ഒരു പാർഷ്യാലിറ്റി തന്റെ മകനോട് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് ശുക്രാചാര്യര് ഗൗതമ മുനിയുടെ അടുത്ത് പോവുകയും പിന്നെ ഇതിനേക്കാളും അപ്പൊ ആ ഒരു ഈഗോ വന്നു. എന്തുകൊണ്ടാണ് എല്ലാരും അങ്ങനെ സേവിക്കുന്നത്, എന്നെ ആരും ഇങ്ങനെ ഇത്രയും വലിയ കേമനായിട്ട് പോലും എന്നോട് സേവിക്കുന്നില്ലല്ലോ. അങ്ങനെ അദ്ദേഹം കുറെ വർഷം മഹാദേവനെ തപസ് ചെയ്യും. അങ്ങനെ തപസ് ചെയ്താണ് മൃതസഞ്ജീവനി മന്ത്രമൊക്കെ ലഭിക്കുന്നത്. അപ്പോഴേക്കും ബൃഹസ്പതിക്ക് അടുത്ത് ഇന്ദ്രന്മാരെല്ലാരും സമീപിക്കുകയും അങ്ങനെ ദേവന്മാരുടെ ഗുരുവായിട്ട് ബൃഹസ്പതിയെ ആക്കുകയും ചെയ്തു. അപ്പൊ അദ്ദേഹത്തിന് അവിടെ ഒരു ദേഷ്യം വന്നു. കാരണം ഇന്ദ്രൻ അങ്ങനെ കൂടാതെ ഇന്ദ്രന്മാര് ബൃഹസ്പതിയുടെ ശിഷ്യത്വം നേടിയതിനു ശേഷം അസുരന്മാരെ എല്ലാരെയും കൊല്ലാനൊക്കെ തുടങ്ങി. അപ്പൊ അസുരന്മാരെല്ലാരും രക്ഷ നേടിയത് ഭൃഗുമുനിയുടെ അടുത്താണ് രക്ഷയ്ക്കായിട്ട് ഓടിച്ചെല്ലുന്നത്. അങ്ങനെ ഭൃഗുമുനിയുടെ ഭാര്യ ഇവർക്ക് ആ ഒരു സംരക്ഷണം കൊടുക്കുകയും പിന്നെ അതില്
ദേഷ്യം വന്ന ഭഗവാനെ പ്രാർത്ഥിക്കുകയും അങ്ങനെ അവരെ പിടിച്ചുകൊണ്ട് രക്ഷിക്കാൻ പോവുകയും അങ്ങനെയൊക്കെ വന്നപ്പോ ഞാൻ അസുരന്മാരുടെ ദേവനാകാൻ പോവുകയാണ്. അങ്ങനെ അദ്ദേഹം അസുരന്മാരുടെ ദേവനാകുന്നതാണ്. പിന്നെ ഇതിനകത്തുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കേമനും ബുദ്ധിശക്തിയും ഇങ്ങനെ ഇതൊക്കെ കൂടുതൽ ശുക്രാചാര്യനാണെങ്കിൽ പോലും ശുക്രാചാര്യന്റെ ആ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ കൂടുതലും ഒരു സ്മാർത്ത ബ്രാഹ്മണനെ പോലെ, അതായത് ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങൾ എനിക്ക് വേണമെന്ന് ചിന്തിക്കുന്ന ഒരു തരം ബ്രാഹ്മണനാണ്. ശുക്രൻ എന്ന് പറയുന്നത് നമ്മളുടെ വീനസ് ഇല്ലേ, ആ പ്ലാനറ്റ് ആണ് ശുക്രൻ. പിന്നെ ബൃഹസ്പതി എന്ന് പറയുന്നത് ജൂപ്പിറ്റർ ആണ്. അപ്പൊ നമ്മൾ പറയത്തില്ല ശുക്രൻ ഉദിച്ചു, അപ്പൊ നമ്മൾ ശുക്രൻ ഉദിച്ചു എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്നത് എന്താണ്? ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങൾ കൂടുതൽ വരുമ്പോ ശുക്രൻ. അപ്പൊ ശുക്രാചാര്യൻ കൂടുതലും ഈ മെറ്റീരിയലിസ്റ്റിക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ആഗ്രഹിക്കുകയും അങ്ങനെയുള്ളത് കൊടുക്കാനും ഒക്കെ ഉതകുന്ന ഒരു മനസ്ഥിതിയുള്ള മഹർഷിയായിരുന്നു. പക്ഷെ ബൃഹസ്പതി എന്ന് പറഞ്ഞാൽ ആ ദേവന്മാരുടെ ആ ഒരു സത്വഗുണത്തില് ഭഗവാനെ എങ്ങനെ പ്രീതിപ്പെടുത്താൻ അങ്ങനെയുള്ള ഉപദേശം കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇപ്പൊ തന്നെ മഹാബലിയെ ഉപദേശിച്ചത് എങ്ങനെയാണ്? ഒന്നും കൊടുക്കരുത്, നിന്നെ പറ്റിക്കാൻ വന്നതാണ്, ആ ഒരു ചിന്തയാണ് അദ്ദേഹത്തിന്. അതേസമയം ബൃഹസ്പതി ആണെങ്കിൽ ഭഗവാനെ ആരാധിക്കൂ എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു മെന്റാലിറ്റിയിലും ഒരു ഡിഫറൻസ് ഉണ്ട് ഇവരുതാണ്. നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ്. അത് കൂടുതൽ ഭൗതിക ഐശ്വര്യങ്ങൾക്ക് ഇത് കൊടുക്കാണ്. ഭഗവാനോടുള്ള ഒരു പ്രേമവും ഭക്തിയും ഇല്ല. എന്നാൽ ആചാരങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യും. എന്തൊക്കെ ആചാരങ്ങളുണ്ടോ അതെല്ലാം ഒരു തെറ്റുകൂടാതെ അദ്ദേഹം ചെയ്യും. എല്ലാ ശാസ്ത്രം പറഞ്ഞ അനുസരിച്ച് ചെയ്യും. അപ്പൊ ഇതാണല്ലോ വ്യത്യാസം. നമ്മൾ എല്ലാ ശാസ്ത്രങ്ങളും വേദങ്ങളും എല്ലാം അറിയാം, പക്ഷെ ആരാണ് ഭഗവാൻ, നമ്മളുടെ ജീവിതം എന്തിനാണ് അങ്ങനെ പറയാനാണ് അപ്പൊ അറിയില്ല. കാരണം എല്ലാം ഭഗവാനാണ് എന്നുള്ളത് ആ ഒരു ചിന്താഗതിയിൽ അദ്ദേഹം എത്തിയിട്ടില്ല. അദ്ദേഹത്തിന് ആ ഒരു ഭഗവാനോടുള്ള പ്രേമം ഉദിച്ചിട്ടില്ല. ക്ലിയർ ആണോ മാതാജി? ക്ലിയർ ആയോ മാതാജി? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മുടെ വാമന അവതാരം ഈ ക്ലാസ്സിൽ അവസാനിച്ചു. ഇനി നമ്മൾ അടുത്ത ആഴ്ച കൂർമ്മ അവതാരമാണ് ഇനി ഭക്തി സദാചാര ക്ലാസ്സിൽ കാണാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ.